Hi friends, welcome to my YouTube channel IArch Design Studio. So നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ജാളി ഡിസൈനിങ് ആണ്. അതായത് നമ്മുടെ വീടിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ജാളികളെ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ നിന്ന് ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് ആ ഇമേജ് 3ds മാക്സിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ഗൂഗിളിൽ ജാളി ഡിസൈൻസ് സെർച്ച് ചെയ്യാം. ജാളി ഡിസൈൻസ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരുപാട് ഡിസൈൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് നമ്മുടെ വർക്കിലേക്ക് ആവശ്യമായ വർക്കിന് മാച്ച് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിസൈൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഞാനിവിടെ 1-2 ഡിസൈൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇമേജ് നമുക്ക് എങ്ങനെ 3ds മാക്സിൽ ജാളി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫോട്ടോഷോപ്പിൽ വന്നിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച ഇമേജ് ഇവിടെ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ട് ലെയർ നമുക്ക് അൺലോക്ക് ചെയ്യാം. ഇവിടെ കാണുന്ന ഈ ലോക്ക് ബട്ടൺ നമുക്ക് ക്ലിക്ക് ചെയ്താൽ അൺലോക്ക് ആവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇമേജിൽ വന്നിട്ട് ഇമേജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യും. ഇമേജ് ഓപ്ഷനിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ ഡീസാച്ചുറേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ഇമേജ് നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് ആക്കി മാറ്റാണ്ട്, അതിനാണ് നമ്മൾ ഡീസാച്ചുറേറ്റ് ക്ലിക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇവിടെ ഇമേജ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയി മാറിയിട്ടുണ്ട്. നമുക്ക് ഈ ഇമേജിൻ്റെ ബ്രൈറ്റ്നസ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ വീണ്ടും ലെവൽസിൽ വന്നിട്ട് ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെ ബ്രൈറ്റ്നസ് നമുക്ക് കൂട്ടാൻ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ചേഞ്ച് വരുത്താവുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇമേജ് ആക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഓക്കെ കൊടുക്കുക. കൊടുത്തിട്ട് മാജിക് പാൻ ടൂൾ എടുക്കും. അതായത് ഇവിടെ എല്ലാം റൈറ്റ് ക്ലിക്ക് ചെയ്താൽ ഇവിടെ മൂന്നാമത്തെ ഈ മാജിക് പാൻ ടൂൾ എടുത്തിട്ട് നമ്മൾ ഈ വൈറ്റ് പോർഷൻ വരുന്ന ഭാഗം ക്ലിക്ക് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നമ്മളെ ക്ലിക്ക് ചെയ്തപ്പോൾ ഈ വൈറ്റ് പോർഷൻ മുഴുവനായിട്ടും സെലക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ സെലക്ഷൻ ടൂൾ എടുത്തിട്ട് ഇവിടെ വന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ മേക്ക് വർക്ക് പാത്ത് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ഈ മേക്ക് വർക്ക് പാത്ത് ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വരും. ആ വിൻഡോയിൽ ഓക്കെ കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ ഫയലിൽ വന്നിട്ട് എക്സ്പോർട്ടിൽ വരും. എക്സ്പോർട്ട് ഓപ്ഷനിൽ പാത്സ് ടു ഇല്ലസ്ട്രേറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മളെ ഈ വർക്ക് പാത്ത് കൺഫേം ചെയ്യും. ഓക്കെ കൊടുക്കും. എന്നിട്ട് നമ്മൾ നെയിം കൊടുത്ത് സേവ് ചെയ്യാവുന്നതാണ്. നമ്മളെപ്പോഴും സേവ് ചെയ്യുമ്പോൾ AI ഫോർമാറ്റിലാണ് സേവ് ചെയ്യേണ്ടത്. ഓൾറെഡി AI ഫോർമാറ്റിലാവും നമ്മൾ സേവ് ചെയ്യുക. ഇനി നമ്മൾ 3ds മാക്സിലോട്ട് വന്നിട്ട് നമ്മളിപ്പോൾ സേവ് ചെയ്ത ഫയൽ ഇവിടെ ഇമ്പോർട്ടിൽ മെർജ് ചെയ്ത് പോകും. നമ്മൾ സേവ് ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്യും. നമ്മളിപ്പോൾ ഫോട്ടോഷോപ്പിൽ സേവ് ചെയ്ത് വെച്ച AI ഫയൽ നമ്മളിവിടെ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഇതിൽ നമ്മൾ മെർജ് ഒബ്ജക്ട്സ് വിത്ത് കറൻസി എന്ന് ഓക്കെ കൊടുത്തിട്ട് സിംഗിൾ ഒബ്ജക്റ്റ് ടിക്ക് ചെയ്ത് ഓക്കെ കൊടുക്കും. കണ്ടില്ലേ, ഇതേപോലെ നമുക്കൊരു വിൻഡോ വരും. ഇനി നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ എഡ്ജസ് ഒക്കെ ഭയങ്കര ഷാർപ്പനാണ്. സോ നമുക്കത് സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇൻ്റർപൊലേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. ഇൻ്റർപൊലേഷനിൽ അഡാപ്റ്റീവ് ടിക്ക് ചെയ്ത് വെക്കുക. അഡാപ്റ്റീവ് ടിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും എഡ്ജസ് സ്മൂത്തനാണ്. ഉണ്ടല്ലേ, ഇപ്പോൾ ഷാർപ്പനുള്ള നമ്മുടെ അഡാപ്റ്റീവ് ടിക്ക് ചെയ്യുമ്പോൾ സ്മൂത്തനാണ്. നമ്മൾ ഇവിടെ മോഡിഫയർ ലിസ്റ്റിൽ വന്നിട്ട് എക്സ്ട്രൂഡ് കൊടുക്കും. എക്സ്ട്രൂഡ് എമൗണ്ട് കൊടുത്തിട്ട് എക്സ്ട്രൂഡ് എമൗണ്ട് നമുക്ക് എത്രയാണ് വേണ്ടത് വെച്ചാൽ എത്ര കൊടുക്കുന്നില്ല. ഞാനിവിടെ ഒരു 2 കൊടുത്തു. ഉണ്ടല്ലേ, നമ്മളെ
നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഇമേജ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള ഇമേജസ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇതേപോലെ ജാളി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.